വീട്ടുകാർക്കൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ഉള്ളവരെന്തൊക്കെ ശ്രദ്ധിക്കേണ്ടി അല്ലെ പൊതുവായ പ്രത്യേക സുരക്ഷ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ? മറ്റുന്ന പ്രത്യേക വരയുടെ മണ്ടയ്ക്കോട്ട് കിടക്കുന്ന വൃത്തി കളയണം, അല്ലെങ്കിൽ ലൈനിൻ്റെ പുറത്തോട്ട് കിടക്കുന്ന വൃത്തി കളയണം. അല്ല, ഇവിടെ നമ്മൾ ഇത് വലിയ മരങ്ങളൊക്കെ വെട്ടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ശ്രദ്ധിക്കുന്നത് നമ്മൾ കയറി മുറിക്കുന്നത് ശ്രദ്ധയായിട്ട് മുറിക്കണം. ഇപ്പം വീടിനും ഒന്നും കേടുപാടൊന്നും വരാതെ. ഇപ്പം ലൈനിൻ്റെ പുറത്തോട്ട് കിടക്കുന്നത് ഇപ്പം നമ്മൾ വീട്ടുകാർ വെട്ടിക്കൊടുക്കും. പോസ്റ്റോട് നമ്മുടെ മരം തന്നെ ഒഴിഞ്ഞ് വീണാൽ ഒരു പോസ്റ്റിന് ഞങ്ങൾ 10,000 രൂപ. അത് ശരി. അപ്പം വീട്ടുകാർ അതല്ല, ഇപ്പോൾ എല്ലാ ലൈൻമാന്മാർക്ക് അവിടെ യൂണിവേഴ്സിറ്റി കൂടി നമ്മൾ 10,000 രൂപ. ഇപ്പൊ ഈ ജോലിക്കൊക്കെ ഇനി പുതുതായിട്ട് വരുന്നവരെ കുറിച്ച് എന്താ പറയാ? ഇപ്പൊ എനിക്ക് താല്പര്യമുണ്ട്. അപ്പൊ എന്താ പറയാ, നിങ്ങളെ വരണ്ടായോ? എന്താ പറയും? ഞാനിപ്പോ ഈ ജോലിക്ക് വരാൻ ആഗ്രഹിക്കുക, അപ്പൊ എന്നോട് എന്താ പറയും? മരുന്നോളം പറയാം. നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ത്രില്ലിങ് അല്ലേ മരം ഇങ്ങനെ വീഴുമ്പോ നമുക്ക്. പേരെന്താ? സുധൻ. ഇത് എനിക്ക് മറ്റേ ആളുകൾക്ക് കാണിച്ചു. ഇതെന്തുവാ ഇയാളുടെ പേരെന്തുവാ? ഇദ്ദേഹത്തിന്റെ പേരെന്തുവാ? എത്ര നാളായി തുടങ്ങിയിട്ട് ജോലി? കുഴപ്പമൊന്നുമില്ല, നല്ല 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 ശമ്പളം കിട്ടും അല്ലേ? ശരി, ഓക്കെ, താങ്ക് യു.
വീട്ടുകാർക്കൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ഉള്ളവരെന്തൊക്കെ ശ്രദ്ധിക്കേണ്ടി, അല്ലെ പൊതുവായ പ്രത്യേക സുരക്ഷ ക്രമീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാമോ? മറ്റുന്ന പ്രത്യേക വരയുടെ മണ്ടയ്ക്കോട്ട് കിടക്കുന്ന വൃത്തി കളയണം, അല്ലെങ്കിൽ ലൈനിൻ്റെ പുറത്തോട്ട് കിടക്കുന്ന വൃത്തി കളയണം. അല്ല, ഇവിടെ നമ്മൾ ഇത് വലിയ മരങ്ങളൊക്കെ വെട്ടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ശ്രദ്ധിക്കുന്നത് നമ്മൾ കയറി മുറിക്കുന്നത് ശ്രദ്ധയായിട്ട് മുറിക്കണം. ഇപ്പൊ വീടിനും ഒന്നും കേടുപാടൊന്നും വരാതെ. ഇപ്പൊ ലൈനിന്റെ പുറത്തോട്ട് കിടക്കുന്നത് ഇപ്പൊ നമ്മൾ വീട്ടുകാർ വെട്ടിക്കൊടുക്കും. നമ്മുടെ മരം തന്നെ ഒഴിഞ്ഞ് വീണാല് ഒരു പോസ്റ്റിന് ഞങ്ങൾ 10,000 രൂപ. അത് ശരി. അപ്പൊ വീട്ടുകാർ അതല്ല, ഇപ്പൊ എല്ലാ ലൈൻമാൻമാർക്ക് അവിടെ യൂണിവേഴ്സിറ്റി കൂടി നമ്മൾ 10,000 രൂപ. ഇപ്പൊ ഈ ജോലിക്കൊക്കെ ഇനി പുതുതായിട്ട് വരുന്നവരെ കുറിച്ച് എന്താ പറയാ? ഇപ്പൊ എനിക്ക് താല്പര്യമുണ്ട്. അപ്പൊ എന്താ പറയാ, നിങ്ങളെ വരണ്ടായോ? എന്താ പറയേ? ഞാനിപ്പോ ഈ ജോലിക്ക് വരാൻ ആഗ്രഹിക്കുക, അപ്പൊ എന്നോട് എന്താ പറയും? മരുന്നോളം പറയാം. നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ത്രില്ലിങ് അല്ലേ മരം ഇങ്ങനെ വീഴുമ്പോ നമുക്ക്. പേരെന്താ? സുധൻ. ഇത് എനിക്ക് മറ്റേ ആളുകൾക്ക് കാണിച്ചു. ഇതെന്തുവാ ഇയാളുടെ പേരെന്തുവാ? ഇദ്ദേഹത്തിന്റെ പേരെന്തുവാ? എത്ര നാളായി തുടങ്ങിയിട്ട് ജോലി? കുഴപ്പമൊന്നുമില്ല, നല്ല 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 ശമ്പളം കിട്ടും അല്ലേ? ശരി, ഓക്കെ, താങ്ക് യു. ആന്നോ? അല്ല, ഞാനിവിടെ വന്ന എന്നെ ചേർക്കുമെന്നാ നിങ്ങളുടെ? എനിക്കിപ്പോ ജോലിയൊന്നും ഇല്ല, ഞാൻ ജോലി പുതുതായിട്ട് നിങ്ങളുടെ കൂടെ വരിക. അതാണ് ചോദിക്കുന്നത്. പണ്ടിന് അപ്പം ശരി, ഓക്കെ.